ബംഗളൂരു മയക്കുമരുന്ന് കേസിൽ ശാന്തിനഗറിലെ എൻഫോഴ്സ്മെന്റ് ആസ്ഥാനത്ത് ബിനീഷ് കോടിയേരിയുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കവേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെ ഉറ്റുനോക്കുകയാണ് സിപിഎം. ലഹരിമരുന്നു കടത്തിൽ ബിനീഷിന് ബന്ധം കണ്ടെത്തിയാൽ അത് പാർട്ടിക്ക് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് വിലയിരുത്തൽ. മകൻ ചെയ്യുന്ന തെറ്റിന് അച്ഛൻ ഉത്തരവാദിയല്ല എന്ന ന്യായം പൊതുസമൂഹത്തിൽ സ്വീകരിക്കപ്പെടില്ല എന്ന വിലയിരുത്തൽ പാർട്ടിയിലുണ്ട്. ബിനീഷ് കോടിയേരി അറസ്റ്റിലായത് സിപിഎം കേന്ദ്രങ്ങളിൽ അപ്രതീക്ഷിത ഞെട്ടലുണ്ടാക്കി. ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ ബംഗളൂരുവിലേക്ക് പോകുമ്പോഴും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ബിനീഷ് കരുതിയിരുന്നില്ല എന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ബിനീഷ് എൻഫോഴ്സ്മെന്റിന്റെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഓരോ ദിവസവും സിപിഎമ്മിന് മറുപടി പറയുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ലഹരിമരുന്നു കേസിലെ സാമ്പത്തിക കാര്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് അന്വേഷിക്കുന്നത് എങ്കിലും ലഹരിക്കടത്തിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന തെളിവുകൾ എൻഫോഴ്സ്മെന്റിന് കിട്ടിയാൽ പ്രതിരോധിക്കുക സിപിഎമ്മിന് ബുദ്ധിമുട്ടാകും. സംസ്ഥാനത്തെ സിപിഎം നേതാക്കളെയും കുടുംബത്തെയും കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുകയാണെന്ന മുദ്രാവാക്യം ഉയർത്തിയാലും ബിനീഷിന്റെ കാര്യത്തിൽ അത് അണികൾ ഏറ്റെടുക്കില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ബിനീഷ് കോടിയേരിക്കെതിരെ പലതവണ ആക്ഷേപം ഉയർന്നിട്ടുള്ളതിനാൽ ഇപ്പോഴത്തെ അറസ്റ്റ് സർക്കാരിനെയോ പാർട്ടിയെയോ ബാധിക്കില്ലെന്നാണ് സിപിഎം കരുതുന്നത്. ബിനീഷിനെ പിതാവ് ഒരിക്കലും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് വാദിച്ചാവും സിപിഎം മുന്നോട്ട് പോവുക. എന്ത് തെറ്റ് ചെയ്താലും പാർട്ടി സഹായിക്കാനുണ്ടാവില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതും പ്രതിസന്ധിയിൽ അയവുണ്ടാക്കുമെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. അതേസമയം ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്തത് ഇന്നും തുടരുകയാണ്. ഇന്നലെ രാത്രി 9 മണിക്ക് അവസാനിപ്പിച്ച ചോദ്യം ചെയ്യലാണ് ഇന്ന് വീണ്ടും ആരംഭിച്ചത്. ഇന്നലെ വൈകിട്ട് ചോദ്യം ചെയ്തതിനു ശേഷം ബിനീഷിനെ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ നിന്നും വിൽസൺ ഗാർഡൻ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലേക്ക് മാറ്റിയിരുന്നു. സുരക്ഷ കണക്കിലെടുത്തായിരുന്നു നടപടി. ലഹരിമരുന്ന് ഇടപാടിന് ഇറക്കിയ പണം എവിടെ നിന്ന് വന്നു, അതിൽ ബിനീഷിന്റെ പങ്കെന്ത് എന്നിവയാണ് ഇഡി പ്രധാനമായും അന്വേഷിക്കുന്നത്. ബിനീഷിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് 20 പേർ ലഹരിമരുന്ന് ഇടപാടിന് പണം മുടക്കിയത് എന്ന് ലഹരിമരുന്ന് കേസിൽ നേരത്തെ അറസ്റ്റിലായ അനൂപ് മുഹമ്മദ് മൊഴി നൽകിയിരുന്നു. ഇതിലാണ് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടുക. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനും എൻഫോഴ്സ്മെന്റ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കൗമുദി.